സിനോജ് തോമസിലേക്ക്. സിനോജ, കൽപ്പറ്റ മുതൽ ഈ ദുരന്തബാധിത പ്രദേശങ്ങൾ വരെ ഒരു ത്രീ ലെയർ സെക്യൂരിറ്റിയാണോ ഏർപ്പെടുത്തിയിരിക്കുന്നത്? സുജയ പാർവതി, അതീവ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അതായത് ഞാൻ നിൽക്കുന്നത് പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു പോകുന്ന പാതയ്ക്കരികിലാണ്. ഞങ്ങൾ രാവിലെ മുതൽ തന്നെ ഇവിടെയുണ്ട്. ഇതുവഴി പോകുന്ന ആളുകളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചും ചോദിച്ചൊക്കെ തന്നെ കടത്തിവിടുന്നത്. കൽപ്പറ്റ നഗരത്തിലൂടെയുള്ള വാഹന ഗതാഗതം 11 മണിയോടുകൂടി പൂർണ്ണമായും അവസാനിപ്പിക്കും. ആംബുലൻസ് മാത്രമേ കടത്തിവിടുകയുള്ളൂ എന്ന് പോലീസ് പറയുന്നു. അതായത് ബത്തേരി ഭാഗത്തുനിന്നും മാനന്തവാടി ഭാഗത്തുനിന്നൊക്കെ വരുന്ന ബസ്സുകൾ കൽപ്പറ്റ ബൈപ്പാസിലൂടെ വേണം പോകാൻ വേണ്ടി. മറ്റ് വാഹനങ്ങളൊക്കെ, ചെറു വാഹനങ്ങൾ ഉൾപ്പെടെ, പടിഞ്ഞാറത്തറ വഴിയുള്ള മറ്റ് ബദൽ മാർഗങ്ങൾ ഉപയോഗിക്കണമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. താമരശ്ശേരി ചുരത്തിലും ഗതാഗത ക്രമീകരണം വരുത്തിയിട്ടുണ്ട്. ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളൊന്നും തന്നെ താമരശ്ശേരി ചുരം വഴി കടത്തിവിടുകയും ചെയ്യുന്നില്ല. ഇവിടെ നിന്ന്, അതായത് പ്രധാനമന്ത്രി ഇറങ്ങുന്ന ഹെലിപ്പാഡിൽ നിന്ന് ചൂരൽമല വരെ 25 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇത്രയും ദൂരം റോഡ് മാർഗമാണ് പോകുന്നത്. ഇന്നലെ മുതൽ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ഓരോ 50 മീറ്ററിലും പോലീസിനെ വിന്യസിച്ചുകൊണ്ടുള്ള സുരക്ഷാ ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. വാഹനങ്ങൾ ഒന്നും തന്നെ റോഡിന്റെ ഒരു വശത്തും പാർക്ക് ചെയ്യാൻ വേണ്ടി പോലീസ് അനുവദിക്കുന്നതുമില്ല. ദൃശ്യങ്ങൾ പകർത്താൻ പോലും പോലീസ് അനുവദിക്കുന്നില്ല. ദൂരദർശനും മറ്റുള്ള ഏജൻസികൾക്ക് മാത്രമാണ് ദൃശ്യങ്ങൾ പകർത്താനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ പോലും പോലീസ് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കാറുണ്ട്. പക്ഷേ പോലീസ് പറയുന്ന ഒരു കാര്യം, ജനങ്ങൾക്ക് വേണമെങ്കിൽ റോഡിന്റെ വശങ്ങളിൽ വന്ന് നിന്നുകൊണ്ട് പ്രധാനമന്ത്രി കടന്നു പോകുന്നത് കാണാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ ഫുട്പാത്തിന്റെ വശങ്ങളിൽ ബാരിക്കേഡ് ഇല്ലാത്ത ഭാഗങ്ങളിൽ പോലീസ് ബാരിക്കേഡ് കൊണ്ടുവന്ന് കെട്ടിവെച്ചിട്ടുണ്ട്. ആളുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ചേട്ടാ, നിങ്ങൾ പ്രധാനമന്ത്രി പോകുന്നത് കാണാൻ നിൽക്കുന്നവരാണോ? ചേട്ടനോ എന്താ പ്രധാനമന്ത്രി പോകുന്നത് കാണാൻ നിൽക്കുന്നതാണോ? ആ, ഒരാഗ്രഹമുണ്ട്, അങ്ങനെ കാണാൻ കണ്ടുകളയാന്ന് ഒരാഗ്രഹമുണ്ട്. ഇവിടെ ഓട്ടോ ഡ്രൈവറാണോ? അതെ അതെ. പ്രധാനമന്ത്രി വരുമ്പം സംസ്ഥാനം പ്രതീക്ഷയോടാണ് ഇരിക്കുന്നത്. വലിയൊരു പാക്കേജ് കിട്ടും, അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ? പ്രതീക്ഷയുണ്ട്. ഒരു 100 കോടിയിലും കൊടുക്കട്ടെ. 100 കോടിയില്ല, 2000 കോടിയാ ചോദിച്ചേക്കുന്നത്. 2000 കോടിയാ? 100 എങ്കിലും കിട്ടിയ അത്രയായി. 100 കോടി കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പറ്റില്ല, പക്ഷെ അങ്ങനല്ല, പിന്നെ സെലിബ്രിറ്റീസ് ഒക്കെ കുറെ കൊടുത്തിട്ടില്ലേ, ഒത്തിരി സഹായം നമുക്ക് അത്യാവശ്യമാണല്ലോ. അതെ, 2000 കോടി ചോദിച്ചിട്ടുണ്ട്. 2000 കിട്ടുമോ? 1000 കിട്ടുമോ? പ്രധാനമന്ത്രി വന്നിട്ട് 2000 കോടി കിട്ടിയാൽ തന്നെ തരൂല. നിർബന്ധം അറിയില്ല, പ്രധാനമന്ത്രിക്ക് അറിയാലോ, എല്ലാവർക്കും അറിയാം. 2000 കോടി വന്നാൽ തന്നെ നമ്മുടെ ഈ ദുരിതത്തിൻ്റെ ജനങ്ങളുടെ, കഷ്ടപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കാത്ത മട്ടത്തിലാണ് വരുന്നത്. 2000 കോടി തന്നെ വേണം. ദുരിതമേഖലയായിട്ട് പ്രഖ്യാപിക്കുകയുമാണ്. ഇനിയൊരു ഒരു യുദ്ധം പോലെയുള്ള ഒരു അവസരം ഇവിടെ നമ്മുടെ വയനാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. അത്രയും കഷ്ടപ്പെട്ട് ജീവിച്ച് പ്രതിസന്ധി സ്ഥലം ഉണ്ടാക്കി നിന്ന് കുടുംബങ്ങളെ, 15 കുടുംബം 10 കുടുംബം അംഗങ്ങളെ നഷ്ടപ്പെട്ടത്. എൻ്റെ കുടുംബത്തിൽ തന്നെ 6 ആൾ പോയി. അതിൽ 4 ആളെ കിട്ടി, ഇനി 2 ആളെ കിട്ടാണ്ട്. അതെന്താണ്, അതിൻ്റെ ബോഡി കണ്ടത് തിരിച്ചറിയുന്നില്ല. ബോഡി, ഞങ്ങൾ എല്ലാവരും പോയ ബോഡി കാണുന്നത്, ഒരു ഭാര്യയും ഭർത്താവിനും കിട്ടണം, 3 മക്കളെയും അമ്മായിനെയും കിട്ടി. എൻ്റെ വീട് എവിടെ മുണ്ടക്കയാണോ? അല്ല, എൻ്റെ വീട് കൽപ്പറ്റ തന്നെ. അവരെ വീട് മുണ്ടക്കൈ സ്കൂളിൻ്റെ നേരത്തെ 6 വക്കിൽ തന്നെ. ബാക്കിയുള്ളൊരു ക്യാമ്പിലാണോ? എല്ലാം ക്യാമ്പിലാ. അല്ല, ക്യാമ്പിലില്ല, ആൾ മൊത്തം എല്ലാവരും പോയി. മൊത്തം പോയല്ലോ, മൊത്തം പോയി. എൻ്റെ അളച്ചൻ്റെ വീടും കടയും നശിച്ചുപോയി. അവർ പിന്നെ രക്ഷപ്പെട്ടത് പിന്നെ നമ്മളമ്മൻ്റെ ഒരു മരണം ഉണ്ടായിരുന്നു കാപ്പംകുടി, അവരവിടെ അതിനെ കൊണ്ട് കച്ചടായി. അല്ലെങ്കിൽ അവരും കൂടി പോയിരുന്നു സ്ഥലത്തേക്ക് പോയി നോക്കിയിരുന്നു. ഇന്നലൊക്കെ തന്നെ ആളുകൾ എല്ലാം ഈ ഇന്നലെ പോയി, ഇന്നലെ എല്ലാവർക്കും പോകായിരുന്നല്ലോ. അപ്പോൾ സ്ഥലം പോയി ജസ്മിനെ കൊണ്ട് മാന്തിച്ച് നോക്കി. നമുക്കറിയാൻ സ്ഥലം, ഒരു അഡ്രസ്സും ഇല്ല. പോയ സൈഡിലാണ് അവരെ വീട്. അതൊക്കെ പാടെ ഒന്ന് കിട്ടിയ, 2 മക്കളെ കിട്ടിയ ചാലിയായിരുന്ന. ഒന്ന് കിട്ടിയത് മറ്റേ സൂചിപ്പാണ്ട് ഉള്ളിൽ നിന്ന്, ഒന്ന് കിട്ടിയത് പിന്നെ ആ സൈറ്റിൽ നിന്ന് തന്നെ. ഇപ്പം രണ്ടാൾ, ഒരു അഡ്രസ്സും ഇല്ല. എൻ്റെ ഒരു കമാൽ പ്രാട്ടക്കൊല്ലി. സുജ, ഇതുപോലെ ഉള്ള ആളുകളുണ്ട്. അദ്ദേഹത്തിന്റെ വീട് ഇവിടെ ടൗണിലാണ് കൽപ്പറ്റ. അദ്ദേഹത്തിന്റെ കുടുംബം, ബന്ധുക്കൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇനിയും കുടുംബാംഗങ്ങൾ അവിടെ നിന്ന് കണ്ടെത്താനുണ്ട്. വീട് നിശേഷം ആ ഉരുൾപൊട്ടൽ ഒഴുകിപ്പോയി എന്ന് പറയുന്നു. ഇപ്പോൾ റോഡിലേക്ക് തിരിച്ചാൽ കാണാം, വാഹനവ്യൂഹമൊക്കെ തന്നെ കടന്നു പോകുന്നുണ്ട്. ഒരു ആംബുലൻസ് മാത്രം പോലീസ് കടത്തിവിടുന്നുണ്ട്. നേരത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇതുവഴി പലതവണ പോയി റോഡ് ക്ലിയർ ആണോ എന്ന് പരിശോധിക്കുന്നുണ്ട്. വലിയ പോലീസ് സന്നാഹമാണ് ഈ പ്രധാനമന്ത്രി കടന്നു പോകുന്ന, വാഹനവ്യൂഹം കടന്നു പോകുന്ന പാതയോരത്ത് ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 25 കിലോമീറ്റർ ദൂരത്തിലാണ്. സിനോജ, ഇപ്പോൾ കൽപ്പറ്റ ടൗണിലാണ് സിനോജ നിൽക്കുന്നത്. കൽപ്പറ്റ സ്കൂൾ ഗ്രൗണ്ടിലേക്ക്, SKMJ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് 11:55 ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി വന്നിറങ്ങുക. അതിനുശേഷം റോഡ് മാർഗം ചൂരൽമലയിലേക്ക് പോവുക. ഒപ്പം ബെയിലി